हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 13ാമത്തെ അധ്യായത്തിന്റെ ശ്ലോകങ്ങളാണ് എടുക്കാനുള്ളത്. 13ാമത്തെ അധ്യായത്തില് അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ അതിനുള്ള ഉത്തരം കൊടുക്കുന്നതാണ്. അതിൽ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഭഗവാൻ കൊടുത്തു. ബാക്കിയുള്ളതാണ് നമുക്ക് കാണാനുള്ളത്. അതിൽ 20 ശ്ലോകം വരെ അല്ലേ നമ്മൾ എടുത്തത്? എത്ര പേര് എടുത്ത്? 20 വരെ അല്ലേ? ക്ലാസ് എടുക്കാം, നമുക്ക് നോക്കാം. തൊട്ടെടുക്കാം. 3ാമത്തെ ഭാഗം അർജുനന്റെ 1, 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരാണ് ഇനി വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉഭാവപി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭൗതിക പ്രകൃതിയും ജീവാത്മാക്കളും എങ്ങനെയാണ്? അനാദികളാണ്. അതായത് അനാദികാലം മുതൽക്ക് തന്നെ. നമുക്കത് എപ്പോഴാണ് അതിന്റെ തുടക്കം എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ലല്ലോ. അതിന്റെ അനാദി പണ്ടേ തൊട്ടുള്ളതാണ്. എന്ത് ആദി ഇല്ലാത്തതാണ്. അതിന് ആദ്യം അന്ത്യമൊന്നും ഇല്ലാത്തതാണ് എന്ത്? ജീവാത്മാവിനായാലും പ്രകൃതിക്കായാലും പണ്ടേ ഉള്ളതാണ് ഭൗതിക പ്രകൃതിയും ജീവാത്മാക്കളും ഭൗതിക പ്രകൃതി. അപ്പൊ ഇത് എവിടെ നിന്നാണ് ജീവാത്മാവിന്റെ തുടക്കം എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ എന്താണ് പറയാനില്ല നമുക്ക്. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് ആദ്യമേ ഉള്ളതാണ്. ഭൗതിക പ്രകൃതി നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അതിനുശേഷം ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് ഈ ത്രിഗുണങ്ങളും ഈ വിഭിന്ന രൂപങ്ങളും എല്ലാം വന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ പ്രകൃതിയും ജീവാത്മാക്കളും എന്ന് പറഞ്ഞാല് ആദ്യം മുതലേ തന്നെ ഉള്ളതാണെന്നാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത് എല്ലാതും. അപ്പൊ അതിൽ കുടികൊണ്ടിരിക്കുന്ന ശാരീരിക പ്രവർത്തനങ്ങളെ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. അപ്പൊ ഈ ശരീരത്തിൽ കുടികൊണ്ടിരിക്കുന്ന ശാരീരിക പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അതല്ലെങ്കിൽ പുരുഷൻ എന്ന് പറയുന്നത് ഈ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. ആര്? ഈ ജീവാത്മാവ്. മറ്റൊരു ക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. പരംപുരുഷനായിട്ടുള്ള ഭഗവാന് 2 വിധത്തില് പ്രത്യക്ഷീഭാവങ്ങളാണെന്ന് ഓർക്കണം. അപ്പൊ ഇത് രണ്ടും, ഈ വ്യക്തിഗത ജീവാത്മാവും പിന്നെ അതുപോലെ തന്നെ ഈ പരമാത്മാവും ഭഗവാന്റെ ഒന്നെന്താണ്? ഭഗവാന്റെ ശക്തിയാണ്. ഒന്ന് ശക്തി വിഭാഗത്തിൽ വരുന്നതാണ്. മറ്റതെന്താണ്? ഭഗവാന്റെ വിസ്തരണാണ്. അത് ശക്തി ആരാണ്? ജീവാത്മാവ് ഭഗവാന്റെ ശക്തിയാണ്. അതായത് നമ്മൾ പറഞ്ഞില്ലേ, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. ഓർമ്മയുണ്ടോ? ആ തടസ്ഥ ശക്തിയാണ് ആര്? ജീവാത്മാക്കള്. പരമാത്മാവ് എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ പുരുഷാവതാരത്തിൽ വരുന്നതാണ് അല്ലെ. അപ്പൊ രൂപവിസ്തരനാണ് ആര്? പരമാത്മാവ്. അപ്പൊ ഭഗവാന്റെ പരമാത്മാവ് എന്ന് പറയുന്നത് രൂപവിസ്തരണവും ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയുമാണ്. കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതി രുച്യത്തെ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതു രുച്യത്തെ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ കാരണങ്ങൾക്കും എന്താണ് ഹേതു? പ്രകൃതിയാണ്. ഈ ഭൗതികമായിട്ടുള്ളത് എല്ലാത്തിനും കാരണം ഭൗതിക പ്രകൃതിയാണ്. സുഖദുഃഖങ്ങൾക്ക് കാരണം ആരാണ്? ജീവാത്മാവാണ്. വിവിധ തരത്തില് നമ്മളെ സുഖങ്ങളും ദുഃഖങ്ങളും നമ്മൾ അനുഭവിക്കുന്നതിന് കാരണം ആര് തന്നെയാണ്? ജീവാത്മാക്കളാണ്. പക്ഷെ എല്ലാത്തിനും കാര്യകാരണങ്ങൾക്ക് എല്ലാത്തിനും കാരണം ആരാണ്?
ഭൗതികത്തില്? ഭൗതിക പ്രകൃതിയാണെന്ന് പറയാം. അതായത് തന്റെ ആഗ്രഹങ്ങൾക്ക് പ്രവർത്തികൾക്ക് അനുസരിച്ചുമാണ് ഓരോ വ്യക്തിയെയും ഭൗതിക പ്രകൃതി തനതായ വാസസ്ഥാനങ്ങളിൽ എത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ പ്രവർത്തികൾക്കും അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതി നമ്മുടെ ഓരോ വാസസ്ഥലങ്ങളിലേക്ക്, നമ്മൾ ഓരോ വ്യക്തിയിലേക്ക് എത്തിക്കുന്നത്. നമ്മള് ഒരു 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ആ 84 ലക്ഷം ജീവാത്മാക്കളില് നമുക്ക് ഏത് ശരീരം വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. അതെങ്ങനെയാണ്? നമ്മുടെ വാസനയനുസരിച്ച്, അത് നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത് നമ്മുടെ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുസരിച്ചാണ് നമുക്ക് അതിലേത് തെരഞ്ഞെടുക്കണം എന്നുള്ളത് നമുക്ക് എങ്ങനെ സാധിക്കുന്നത്? നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണത്. ഏതാണോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അതനുസരിച്ച് മനുഷ്യന്റെ ശരീരമോ മൃഗത്തിന്റെ ശരീരമോ പക്ഷിയുടെ ഏത് നമുക്ക് തെരഞ്ഞെടുക്കാം. അത് നമ്മൾ ആ വാസസ്ഥലത്തേക്ക് എത്തിക്കുന്നതും എന്താണൊക്കെ നമ്മുടെ പ്രവർത്തികൾക്കനുസരിച്ചാണ്. പൂർവ്വജന്മത്തിലെ ആഗ്രഹത്തിനും പ്രവർത്തികൾക്കും അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. ഒരു പ്രത്യേക തരം ശരീരം സ്വീകരിച്ച ശേഷം പ്രകൃതിക്ക് അധീനനായി തീരുന്നു. ശരീരം ഭൗതികമായാൽ അതിന് ഭൗതിക നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണം. തത്സമയം ആ നിയമത്തിൽ ലംഘിക്കാനുള്ള ശക്തി ജീവാത്മാവില്ല. അങ്ങനെ ആ ഒരു ഭൗതിക ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി എന്ത് വേണം? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച് വേണം ആ ശരീരം പ്രവർത്തിക്കാനായിട്ട്. അതിനെ ലംഘിക്കാനുള്ള ശക്തി ആർക്കില്ല? ജീവാത്മാക്കൾക്കില്ല. പുരുഷ പ്രകൃതി സ്തോഹി പുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഖ്യ സത് അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതി ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ആ പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ച് അനുഭവിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ്, ജീവിത രീതിയാണ് ആര് കൈക്കൊള്ളുന്നത്? ഈ ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ നമ്മളെ സ്വഭാവമല്ല പിന്നെ നമ്മൾ കാണിക്കേണ്ടി വരുന്നത്. നമ്മളൊരു വേറൊരു വീട്ടിൽ പോയാൽ അവിടുത്തെ സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കണം എന്ന് പറഞ്ഞ പോലെ ആ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ആ ജീവാത്മാവ് ആ പ്രകൃതിയുടെ ഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ആ ജീവിത രീതി കൈക്കൊള്ളേണ്ടതായിട്ട് വരും. ആ ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളില് ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരും. പല തരത്തിലുള്ള യോനികളിൽ പോയിട്ട് ആ ജീവാത്മാവിന് ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അങ്ങനെ വിഭിന്ന ശരീരങ്ങളിൽ പെട്ടുപോകും. അപ്പൊ പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായിട്ടുള്ള വീഴ്ചയാണ് അതിന് കാരണം. നമ്മൾ ഏത് ഗുണത്തിനാണോ നമ്മൾ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ പിന്നെ സ്വഭാവങ്ങൾ വരുന്നതും പ്രവർത്തികളും വരുന്നതും. അപ്പൊ നമ്മൾ എന്ത് വേണം? ആ ത്രിഗുണങ്ങളിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക അവസ്ഥയിലെത്താൻ നമുക്ക് സാധിക്കണം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഈ 3 ഗുണങ്ങളിൽ നിന്നും മാറി നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്താനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായി? നമ്മൾ കൃഷ്ണാവബോധത്തിലെത്തി. ആ കൃഷ്ണാവബോധം ഉദിക്കാതെ നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് ഈ ഭൗതികത നമ്മളെ ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ. കൃഷ്ണാവബോധം ഉദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭൗതിക ശരീരം, അതായത് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം നമുക്ക് നിർത്താൻ സാധിക്കും. ആത്മീയത്തിലേക്ക് കടക്കാൻ സാധിക്കും. എപ്പോഴാണെങ്കിൽ കൃഷ്ണാവബോധം ഉദിച്ചാൽ. അല്ലെങ്കിൽ നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ നമ്മൾ നിർബന്ധിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ അതിൽ കിടന്ന് കറങ്ങേണ്ടതായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഉപദ്രഷ്ടാനുമന്താച്ച ഭക്ത ഭോക്ത മഹേശ്വര പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പര. ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ പരമപുരുഷൻ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായ ഒരു ഭോക്താവ് അതാരാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭോക്താവ് ഈ ശരീരത്തിലെ സർവ അധിപതി അദ്ദേഹമാണ്. ഉപദ്രഷ്ടാവ് അദ്ദേഹമാണ്. അനുമതിദായകനും അദ്ദേഹമാണ്. അദ്ദേഹത്തിന് എന്താ പറയുന്നത്? ആ പരമപുരുഷനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഒരു ഭോക്താവ് അതാണ് നമ്മുടെ ശരീരത്തിന്റെ സർവാധിപതി എന്നുള്ള നമ്മൾ പറഞ്ഞില്ലേ. നമ്മള് രണ്ടാമത്തെ നമുക്ക് അധികാരമുള്ളൂ. ആദ്യത്തെ അധികാരം ആർക്കാണ്? ഭഗവാനാണ് അല്ലെ? ആരാണ് ആദ്യത്തെ അധികാരി? ഭഗവാൻ. ആ സർവാധിപതിയായിട്ടുള്ള ഭഗവാൻ ഉപദ്രഷ്ടാവാണ്. നമ്മുടെ ശരീരത്തിന്റെ മേൽനോട്ടക്കാരനാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആരാണ്? ഉപദ്രഷ്ടാവ്. ഉപദേഷ്ടാവാണ് ആര്? മേൽനോട്ടക്കാരൻ. പിന്നെ അനുമന്തവൻ അനുമതിദായകനാണ്. എല്ലാത്തിനും അനുമതി കൊടുക്കുന്നത് ആരാണ്? ആ ഉപദേഷ്ടാവായിട്ടുള്ള അല്ലെങ്കിൽ സർവാധിപതിയായിട്ടുള്ള ആ പരമപുരുഷനായിട്ടുള്ള ആ പരമാത്മാവാണ്. അപ്പൊ എല്ലാത്തിനെയും ഭരിക്കുന്നവനാണ്. എല്ലാത്തിനെയും ഭരിക്കുന്നവനും ആര് തന്നെയാണ്? ഭർത്തോ ഭോക്ത മഹേശ്വരൻ എന്നാണ്. ഭർത്താവും ആര് തന്നെയാണ്? ആ ഭഗവാൻ തന്നെയാണ്. ഭരിക്കുന്നവനും
ആ ഭഗവാൻ തന്നെ, ആ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മള് സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതി നായകനും എല്ലാം ആ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവാണ്. ആ സർവേശ്വരനായ പരമാത്മാവ് വ്യക്തിഗത ജീവാത്മാവിന്റെ അഭിഷ്ട ഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടി ഹൃദയത്തിൽ വാണരുളുകയാണ്. ഇവിടെ പറയുന്നത് ആ ജീവാത്മാവ്, ആ വ്യക്തിഗതനായിട്ടുള്ള ജീവാത്മാവ് പരമാത്മാവ് വ്യക്തിഗത ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കാൻ വേണ്ടി എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഉള്ളില് ജീവാത്മാവ് പരമാത്മാവായിട്ട് എല്ലാവരുടെ ശരീരത്തിലും ഭഗവാൻ കുടികൊള്ളുന്നു, ഹൃദയത്തിൽ വാഴുന്നു. ഭഗവാന്റെ അനുമതി ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഭഗവാന്റെ അനുമതി ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ജീവാത്മാവ് ഭുക്തനാണ്, ഭഗവാൻ ആരാണ്? ഭോക്തനാണ്. ജീവാത്മാവ് ആരാണ്? ഭുക്തൻ. ഭഗവാനാണ് ഭോക്താവ്. എല്ലാത്തിന്റെയും ആസ്വാദകൻ ഭഗവാനും സേവകനാണ് ആര്? ജീവാത്മാക്കള്. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്ത് എന്ന നിലയിൽ വാഴുന്നതാണ് ആര്? പരമാത്മാവായിട്ട് വാഴുന്നത്. പരമാത്മാവ് ഇത്രയും ജീവാത്മാക്കളുടെ കൂടെ സുഹൃത്തായിട്ട് പരമാത്മാവ് വാഴാണ്. ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കുകയില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പ്രകൃതിയിലെ ഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ കുറിച്ച് എല്ലാം വിശദമായിട്ട് അറിഞ്ഞവർക്ക് നിശ്ചയമായിട്ടും എന്ത് ലഭിക്കും? മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ അവിടെ എന്തായാലും ശരി, അവർക്ക് എന്താണ്? വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം അവർക്ക് എന്ത് മനസ്സിലായി? പ്രകൃതിയും ഭഗവാനും ജീവാത്മാവും ഒക്കെ തമ്മിലുള്ള ബന്ധം, അന്യോന്യ ബന്ധത്തെ കുറിച്ച് മനസ്സിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിനെ മറികടക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പൊ വീണ്ടും നമുക്ക് എന്ത് വരില്ല? ഈ ഭൗതിക പ്രപഞ്ചത്തില് ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ധാന്യേനാത്മനി പശ്യന്തി കേചിദാത്മനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു, ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, ചിലർ നിഷ്കാമ കർമ്മം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പൊ ചിലര് ധ്യാനത്തിലൂടെ എന്ത് ചെയ്യാണ്? പരമാത്മാവിനെ കാണും. ചിലർക്ക് ധ്യാനത്തിലൂടെ പരമാത്മാവിനെ കാണുന്നു, ചിലരാണെങ്കിലോ തത്വശാസ്ത്രപരമായിട്ടുള്ള ചർച്ചകളിലൂടെ, സാഖ്യയോഗം പഠനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നു. ചില കൂട്ടരാണെങ്കിലോ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട് കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ചെയ്തുകൊണ്ടും ആ പരമാത്മാവിനെ കാണാനായിട്ട് സാക്ഷാത്കാരം നേടാൻ സാധിക്കും. അപ്പൊ 3 കൂട്ടരെ കുറിച്ച് പറഞ്ഞു. ഒന്ന് ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നവര്, രണ്ടാമത്തെ കൂട്ടർ തത്വശാസ്ത്രജ്ഞാനപരമായിട്ടുള്ള ചർച്ചകളിലൂടെ സാക്ഷാത്കരിക്കുന്നവര്, നിഷ്കാമ കർമ്മയോഗയിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കും. അങ്ങനെ 3 കൂട്ടര് 3 തരത്തില് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഇനി അടുത്തതിൽ പറഞ്ഞ എന്താണ്? അന്യേ ത്വമജാനന്ത ശ്രുത്യാനേഭ്യ ഉപാസത്തെ തേപി ചാതീതരന്തി അന്ത്യേവ മൃത്യും ശ്രുതിപരായണ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭാഗവത ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങുന്നവര്. പിന്നത്തെ കൂട്ടർ എങ്ങനെയാണ്? അവർക്ക് എന്തില്ല? ആധ്യാത്മിക ജ്ഞാനമൊന്നുമില്ല. പക്ഷെ ഭാഗവതം കേട്ടിട്ട് മറ്റുള്ളവരിൽ നിന്ന് ഭാഗവത ചരിതം എന്ന് വെച്ചാൽ ഭാഗവതം, ആ ഭാഗവതം കേട്ട് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങിയവര്. പിന്നത്തെ കൂട്ടര് അവര് പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കിടക്കും. അപ്പൊ ഭഗവാനെ കുറിച്ച് ഡെയിലി ഇത് കേൾക്കും തോറും അവർക്ക് എന്ത് സാധിക്കും? അതിനോട് ആഗ്രഹം വന്ന്, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള കൂടുതൽ ആഗ്രഹം വന്ന് അവരെന്താവും? അവർക്കും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവരിവിടെ കേൾക്കാണ്, ഭഗവാനെ കുറിച്ച് കേട്ട് അവർക്കും എന്ത് വരാണ്? ഭഗവാനുള്ള ഒരു ആഗ്രഹം വർദ്ധിച്ചു വരാണ് ചെയ്യുന്നത്. ആധുനിക ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച ചൈതന്യ മഹാപ്രഭു ശ്രവണ പ്രക്രിയക്ക് അതിപ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കറിയാം ശ്രവണ പ്രക്രിയ, നവവിധ ഭക്തിയിൽ ആദ്യത്തെ ശ്രവണം. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ ഭാഗവത ചരിതം കേൾക്കാന്നാ പറയുന്നത്. അപ്പൊ ഭാഗവതം കേൾക്കുന്നത് അതിപ്രധാനമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കൃഷ്ണാവബോധത്തില് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ആധികാരിക സ്രോതസ്സിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ടും വിശേഷിച്ചും ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഉരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കുമെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അപ്പൊ ഒരു സാധാരണക്കാരന് പുരോഗമിക്കാനായിട്ട് എന്ത് ചെയ്യാം?
ഒന്ന് നാമം ജപിക്കുക, നാമജപം കേൾക്കുക. കേൾവിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞല്ലേ. ഹരേ കൃഷ്ണ മഹാമന്ത്രം കേൾക്കുന്നത് കൊണ്ടും ഭാഗവതം കേൾക്കുന്നത് കൊണ്ടും എന്ത് സാധിക്കും? കേൾവി കൊണ്ട് തന്നെ ഒരു സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കും. നാമം ജപിക്കാനല്ല പറഞ്ഞ, ജപിക്കുന്നത് കേട്ടാലും അതുപോലെ തന്നെ ഭാഗവതം ശ്രവിച്ചാലും ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? സാധാരണക്കാർക്ക് പോലും പുരോഗതി നേടാൻ സാധിക്കുമെന്നാണ് ഇവിടെ ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അടുത്ത് പറയുന്നത് യാവത് സംജായതേ കിഞ്ചിത് സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി പരിദർശഭ. ഹേ ഭാരത ശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുള്ളവായതാണ്. അപ്പൊ ഇവിടെ കാണുന്ന എല്ലാ ചരാചരങ്ങളും, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ചരാചരങ്ങളും എങ്ങനെയാണ്? ഈ ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും എല്ലാം സംയോഗത്തിൽ നിന്നുള്ളവായിട്ടുള്ളതാണ് എല്ലാ ചരാചരങ്ങളും. സർവ്വചരാചരങ്ങളും ഈ ക്ഷേത്രങ്ങളുടെയും, അതായത് ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരം, ക്ഷേത്രജ്ഞന്മാരെന്ന് വെച്ചാൽ ജീവാത്മാവും പരമാത്മാവും, ഇത് മൂന്നിന്റെ സംയോഗത്തിലാണ് എന്ത് വന്നിട്ടുള്ളത്? എല്ലാ ചരാചരങ്ങളും വന്നിരിക്കുന്നതെന്ന് ഇവിടെ പറയുന്നത്. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്ത്യം യാ പശ്യതി സ പശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. അപ്പൊ സർവ്വശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം തന്നെ പരമാത്മാവിനെ കാണാം. അപ്പൊ എല്ലാ ശരീരങ്ങളിലും എന്തുണ്ട്? ജീവാത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട്. ആ പരമാത്മാവും ജീവാത്മാവും ഉണ്ട്. ആ ശരീരം എന്ന് പറയുന്നത് നശിക്കുന്നു, ആത്മാവ് എന്ന് പറഞ്ഞതും പരമാത്മാവ് എന്ന് പറയുന്നത് നാശമില്ലാത്തതാണ്. അത് മനസ്സിലാക്കുന്നവനാണ് എന്ത്? യഥാർത്ഥ കാഴ്ചയുള്ളവൻ. കാരണം ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്, അത് നശിക്കാനുള്ളതാണ്, അത് നശിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ജീവാത്മാവും പരമാത്മാവും അതൊരിക്കലും നാശമില്ലാത്തതാണ്, അതിന് ആദ്യവും ഇല്ല അന്ത്യവും ഇല്ലാത്തതാണെന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥ കാഴ്ചയുള്ളവൻ. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതം ഈശ്വരം നാഹീനസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതി. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ മനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അപ്പൊ ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന ആ പരമാത്മാവിന്, എല്ലാ ജീവാത്മാക്കളിലും ആരുണ്ട്? പരമാത്മാവുണ്ട്. ഇപ്പൊ ജീവാത്മാവ് നമ്മൾ പറഞ്ഞു 10 പേരിൽ 10 തരത്തിലുള്ളതായിരിക്കും ജീവാത്മാവ്, അല്ലെ? ജീവാത്മാവ് ഒന്നല്ല, ഓരോരുത്തരിലും വ്യത്യസ്തമാണെന്ന് പറഞ്ഞു. പക്ഷെ പരമാത്മാവ് ഈ 10 പേരിലും എങ്ങനെയായിരിക്കും? ഒരേ ഒരു പരമാത്മാവാണ്. അപ്പൊ ജീവാത്മാവ് ഈ 10 ആളില് 10 ആണെങ്കിൽ പരമാത്മാവ് എന്താണ്? ഈ 10 പേരിലും ഒരേ പരമാത്മാവ് തന്നെയാണ്. ആ പരമാത്മാവിനെ ഓരോ ജീവിയിലും ഒരേ വിധത്തിൽ ആ പരമാത്മാവിനെ ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ മനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് ആൾക്ക് അടുക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. സാധാരണ നിലയിൽ വിഷയത്തിന് ആസക്തമാണ് മനസ്സ്. സാധാരണ എന്താണ്? അല്ലെ? ആ മനസ്സിനെ നമുക്ക് ശത്രുവാക്കിയിട്ടും വയ്ക്കാൻ സാധിക്കും, മിത്രമാക്കിയിട്ടും വയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ വിഷയങ്ങളിൽ ആസക്തനാകുന്നതാണ് മനസ്സ്. പക്ഷെ അത് പരമാത്മാവിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താണ്? ആധ്യാത്മിക ജ്ഞാന മാർഗത്തിൽ പുരോഗതി നേടാൻ സാധിക്കും. ആ മനസ്സ് പരമാത്മാവിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആധ്യാത്മിക ജ്ഞാനത്തില് പുരോഗതി നേടാനായിട്ട് എന്ത് സാധിക്കും? ആ മനസ്സിന്റെ ഉടമയ്ക്ക്, ആ വ്യക്തിക്ക് സാധിക്കും. പ്രകൃതൈവച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ പ്രകൃതി സൃഷ്ടമായിട്ടുള്ള, ഭൗതിക പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ഈ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്നറിയുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. എല്ലാം ചെയ്യുന്നത് ഈ ശരീരമാണ്, എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനം ഒക്കെ ഈ ശരീരം കൊണ്ടാണ് ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ എന്ന് പറയുന്നത്.
तथा भूता पृथक् भाव एकस्तामनुपश्यति तथा एव च विस्ताരം ബ്രഹ്മ സമ്പദ്യത്തെ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു, അതായത് ബ്രഹ്മപദത്തിലെത്തുന്നു. അതായത് വിവേകശാലിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണാൻ നിർത്തുക. അപ്പൊ നമ്മള് ഇത് ആനയാണ്, അല്ലെങ്കിൽ ഇത് പുലിയാണ്, ഇത് മനുഷ്യനാണ്, ഇത് മൃഗമാണ്, ഇത് പക്ഷിയാണ്, ആ ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ കാണുന്നത് നിർത്തിക്കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളുടെയും ആവിർഭാവങ്ങൾ എങ്ങനെയാണ്? എല്ലാ ജീവാത്മാക്കളും ചെയ്ത കർമ്മത്തിന്റെ ഫലത്തിലാണ് നമ്മൾ ഈ ശരീരം സ്വീകരിക്കുന്നത്. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഇരിക്കുന്ന ഭഗവാൻ ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആൾക്ക് എന്ത് സാധിക്കും? ബ്രഹ്മധാരണയിലെത്താം, ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അതായത് വിവേകശാലിയായിട്ടുള്ള ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ഒരു മൃഗത്തെ കാണുമ്പോൾ ഇത് മൃഗമാണ്, ഇത് മനുഷ്യനാണ്, ഇത് പക്ഷിയാണ്, ഇത് പൂച്ചയാണ് നമ്മൾ പറയൂ. അപ്പൊ അങ്ങനെ ആ ശരീരത്തിന്റെ അടിസ്ഥാനത്തില് ആ കാണുന്ന നിർത്താം. അതിനുശേഷം നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നു? നമ്മൾ മനസ്സിലാക്കാണ് എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ ഒന്ന് തന്നെയാണ്. എല്ലാവരിലും ജീവാത്മാവുണ്ട്. നമ്മൾ ചെയ്ത പൂർവ്വജന്മത്തിന്റെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ജന്മം, ഈ ഒരു ശരീരം കൈക്കൊള്ളാൻ സാധിച്ചത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തി എവിടെ എത്തും? ബ്രഹ്മധാരണയിലെത്തും. ജീവികളുടെ നാനാവിധ ശരീരങ്ങൾ ജീവാത്മാക്കളുടെ വിഭിന്നങ്ങളായ ആഗ്രഹങ്ങളിൽ നിന്ന് ഉളവാകുന്നു എന്നും വാസ്തവത്തിൽ ആത്മാവിനെ അത് ബാധിക്കുന്നില്ലെന്നും കാണുന്നവനാണ് യഥാർത്ഥ ദർശി. അപ്പൊ ഇത് ആരെ ബാധിക്കുന്നില്ല? സത്യത്തില് ആത്മാവിന് ഇതൊന്നും ബാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ ദർശി. അനാദിത്വ നിർഗുണത്വാത് പരമാത്മായം ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവൊന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. അപ്പൊ ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക് എന്തറിയാം? അവ്യയനായിട്ടുള്ള ആത്മാവ്, ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള സനാതനായിട്ടുള്ള പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണ് ഈ ആത്മാവെന്ന് ആർക്കറിയാം? ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർ. ശാശ്വതമായിട്ടുള്ളത് എന്താണ്? ആ ശാശ്വതമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ എന്തിനെ കുറിച്ചാണ് പറയണത്? നിർഗുണമായിട്ടുള്ളത്, ശാശ്വതമായിട്ടുള്ളത് എല്ലാം ആരാണ്? ഭഗവാനാണ്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ളത്, സനാതനായിട്ടുള്ളത് എല്ലാതും ഭഗവാനാണ്. അത് മനസ്സിലാക്കിയവർക്ക്, പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവൊന്നും ചെയ്യുന്നില്ല, അതിനൊന്നും ബാധിക്കുന്നില്ല എന്ന് ആർക്കറിയാൻ സാധിക്കും? ആ ജ്ഞാനം നേടിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. യഥാ സർവഗതം സൗഷ്മ്യാത് ആകാശം നോപലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യത്തെ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നതല്ല. അതേപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പൊ ആകാശം എങ്ങനെയാണ്? സർവവ്യാപിയാണ്. പക്ഷെ അതിന്റെ സൂക്ഷ്മ സ്വഭാവം എങ്ങനെയാണ്? അത് ഒന്നിനോടും കൂടി കലരില്ല. ആത്മാവ് ആകാശം സർവ്വവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം അത് മറ്റൊന്നിനോടും കൂടിക്കല്ലുന്നതല്ല. അതുപോലെ തന്നെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നുമില്ല. ആകാശം സർവ്വവ്യാപിയാണ്, പക്ഷെ എന്താണ് അതിന്റെ ഒരു പ്രത്യേകത എന്താണ്? അത് വേറെ ഒന്നിനോടും കൂടിക്കലരില്ല. അതേപോലെ തന്നെയാണ് എന്ത്? ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവ്. ആ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവ് ആ ശരീരത്തിൽ പ്രവർത്തിക്കുന്നല്ലാണ്ട് ആ ശരീരത്തിനായിട്ട് കൂടിക്കലരുന്നില്ല. ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിലെന്തില്ല? കൂടിക്കല്ല. അപ്പൊ നമ്മുടെ ഉള്ളില് ഭൗതിക ശരീരമുണ്ട്, സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്, സ്ഥൂല ശരീരമുണ്ട്, അതുപോലെ തന്നെ ജീവാത്മാവുണ്ട്. പക്ഷെ ഈ ആത്മാവ് എന്താണ്? അത് തന്നെത്താൻ ഇരിക്കുകയാണ്. അത് ഈ ശരീരമായിട്ട് ഒരിക്കലും കൂടിച്ചേരുന്നില്ല. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഒരു മിനിറ്റ്.
പ്രകാശയതി ഭാരത ഹരേ കൃഷ്ണ. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവി ക്ഷത്രം ക്ഷത്രി തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ പറയുന്നത് സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ എപ്രകാരമാണോ സൂര്യൻ ഈ വിശ്വം മുഴുവനും പ്രകാശം പരത്തുന്നത്, അതേപോലെ തന്നെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്, ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നത്. ആ ജീവാത്മാവ് നമുക്കറിയാം എത്രയും ചെറുതാണ് അല്ലെ, ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 ജീവാത്മാവിന്റെ വലുപ്പം. അത്രയും പോകുന്ന ഒരു ജീവാത്മാവാണ് ആ ശരീരം മുഴുവനും നമുക്ക് എന്ത് പറയുന്നത്, അവബോധത്താൽ പ്രകാശമാനമാക്കുന്നത്. ആ ജീവാത്മാവ് ശരീരത്തിൽ ഇല്ലെങ്കിൽ ആ ശരീരത്തിൽ എന്തില്ല, അവബോധമില്ല, പ്രജ്ഞയില്ല. നമ്മൾ പറഞ്ഞ ആ ശരീരം പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. എപ്രകാരമാണോ സൂര്യൻ ഈ വിശ്വം മുഴുവനും വെളിച്ചം പരത്തുന്നത്, അതേപോലെ തന്നെയാണ് എന്ത് ജീവാത്മാവ് ചെയ്യുന്നത്. സൂര്യപ്രകാശം, സൂര്യന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് എന്ത്, സൂര്യപ്രകാശം. നമുക്ക് പ്രകാശം വരുമ്പോ അറിയാം സൂര്യൻ വന്നു എന്നറിയാം. അതേപോലെ തന്നെയാണ് പ്രജ്ഞ. ആത്മാവിന്റെ സാന്നിധ്യം നമുക്ക് അറിയുന്നത് എങ്ങനെയാണ്, ആ അവബോധം പ്രജ്ഞ കൊണ്ടാണ്. ആ ശരീരത്തിൽ ആത്മാവുള്ളപ്പോ നമുക്ക് അതിന്റെ സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആത്മാവ് ഇല്ലെങ്കിൽ നമുക്ക് അതെങ്ങനെ അറിയാൻ പറ്റും, ആത്മാവില്ല എന്നുള്ളത് എങ്ങനെ അറിയാം? ആത്മാവ് വിട്ടുപോയാല് ജഡമായില്ലേ, നമ്മൾ മരണം സംഭവിച്ചു, മരണമായി എന്ന് പറയും നമ്മൾ അല്ലെ. അപ്പൊ ആത്മാവിന്റെ സാന്നിധ്യം, ആ പ്രജ്ഞ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞ ആ ശരീരത്തിനെ പ്രകാശിപ്പിക്കുന്നതാണ് ആര്, ആ ജീവാത്മാവ്, പ്രജ്ഞ, അവബോധം. അതില്ലെങ്കിൽ നമുക്ക് എന്തില്ലത്, നമുക്കത് ആ ശരീരം ഉപയോഗിക്കാനേ സാധിക്കുന്നില്ല, പ്രജ്ഞ ശേഷിക്കുന്നില്ല. അപ്പൊ ബുദ്ധിയുള്ള ഏതൊരാൾക്കും അത് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണ്, നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യമാണത്. ഇത്രയും ചെറിയ, നമുക്കറിയാം അതിന്റെ വലിപ്പം പോലും നമുക്കറിയാം. ആത്മാവിന് പ്രകാശം നൽകുന്നതാണ് ആര്, ആ ശരീരത്തിന് പ്രജ്ഞ, അവബോധത്താൽ പ്രകാശം നൽകുന്നതാണ് ആ ആത്മാവ്. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുർയാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തിനെ കുറിച്ച് അതിനറിയുന്നവൻ ആരാണ്, ക്ഷേത്രജ്ഞൻ അല്ലെ. അത് ജീവാത്മാവാകാം പരമാത്മാവാകാം. അപ്പൊ ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും അറിയുന്നവൻ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കുന്നവൻ, ജ്ഞാനദൃഷ്ടി കൊണ്ട് അതിനെ കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് മനസ്സിലാക്കുന്നവനും എന്ത് സാധിക്കും, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ശരീരത്തെ കുറിച്ച് അറിയുന്നു, ജീവാത്മാവിനെ കുറിച്ച് അറിയുന്നു, പരമാത്മാവിനെ കുറിച്ച് അറിയുന്നു, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് മനസ്സിലാക്കാം. ഇത് മുഴുവനും ഇതിൽ നിന്ന് ബന്ധനത്തിൽ നിന്ന് മോചനം നേടാനുള്ള പ്രക്രിയ എന്താണെന്ന് അറിയുന്നവനും എന്ത് സാധിക്കും, പരമപദം നേടാനായിട്ട് സാധിക്കും. ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ അതെന്താണെന്നും അറിയാൻ കഴിയുന്നവർക്ക് ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തറിയണം, ഈ 3 ഗുണങ്ങളിൽ നിന്ന് മോചനം നേടുന്ന പ്രക്രിയ അതെന്താണെന്ന് നമുക്കറിയണം. ശരീരവും അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ പ്രധാന ഉദ്ദേശം. അപ്പൊ നമുക്കിതില് ശരീരം എന്താണെന്ന് മനസ്സിലായി, പരമാത്മാവ് ജീവാത്മാവ് അല്ലെങ്കിൽ ക്ഷേത്രജ്ഞൻ ആരാണെന്ന് മനസ്സിലായി, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നും വ്യത്യാസം എന്താണെന്നും നമ്മൾ പഠിച്ചു. അതാണ് ഈ അധ്യായത്തില് നമുക്ക് മനസ്സിലാക്കി തരുന്നതും. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ വ്യക്തമാക്കപ്പെടുന്ന മുക്തി പ്രക്രിയ ശരിയാവണ്ണം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് പരമലക്ഷ്യത്തിലെത്താൻ സാധിക്കും. 8 മുതൽ 12 വരെ എന്താ പറയുന്നത്, ജ്ഞാനം എന്താണെന്നാ ഭഗവാൻ പറഞ്ഞത്. എന്താണ് ജ്ഞാനം, അതാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ, നമ്മളത് അതിനെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പരമലക്ഷ്യത്തിലെത്താൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നാണ് ഭഗവാൻ ഈ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്, ഗുരുദേവിക്ക് ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ ഹരിഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ലൈവ് പോസ്റ്റ് ചെയ്യാൻ ഒരു മാർഗവും ഇല്ലല്ലോ, നമ്മള് ഗ്രൂപ്പ് അടച്ചു വെച്ചിരിക്കുകയാണല്ലോ. എന്ത് ചെയ്യും മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ഇനി എന്ത് ചെയ്യണം? ഇന്നേക്ക് നോക്കാം, തിരിന്നും കൂടി ആയിക്കഴിഞ്ഞാൽ ഓപ്പൺ ആവും തന്നെ.
ഓക്കെ. സമരത്തിലായിരിക്കും മാതാജി. കൊറേ ഇതിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അവർക്ക് റെസ്റ്റ് വേണ്ടേ, അതുകൊണ്ട് ഗ്രൂപ്പ് റെസ്റ്റ് എടുക്കുക. ഇന്ന് എനിക്കൊരു ദിവസം ലീവ് വേണം. ഇന്ന് എനിക്ക് ലീവ് വേണമെന്ന് പറഞ്ഞായിരിക്കും. അതെ അതെ, ലീവ് എടുത്തിരിക്കുക. ക്വസ്റ്റ്യൻസ് നമുക്ക് ഇന്നലത്തെ വന്നത്, ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് ഇല്ലേ വന്നിട്ട്, ഇന്നലെ നമ്മൾ നോക്കിയതില് ഭുക്തൻ തുടങ്ങിയുണ്ടോ അല്ലെ? ഭുക്തൻ എന്താണ്, ഭോക്താവ് എന്താണ്? ഭുക്തൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വ്യക്തിഗത ജീവാത്മാവ്. ജീവാത്മാവ് ഭുക്തനും, ഭോക്തൻ ആരാണ്? ഭഗവാൻ. ഭഗവാനാണ് ഭോക്താവ്. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് എന്താണ്? സൂര്യപ്രകാശം, സൂര്യന്റെ സാന്നിധ്യം തെളിയുന്നു. എന്ത്? പ്രജ്ഞ അല്ലെങ്കിൽ പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം. ഈ അധ്യായത്തിന്റെ ഉദ്ദേശം എന്താണ്? പ്രകൃതിയെ കുറിച്ചും ക്ഷേത്രത്തെ കുറിച്ചും അല്ല, ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞന്മാരെ കുറിച്ചും അവ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും അല്ലെ പറയുന്നതാണ് ഈ അധ്യായത്തിൽ. നമുക്ക് ക്ഷേത്രം എന്താണ്, ഇവർ തമ്മിലുള്ള വ്യത്യാസം, അതൊക്കെയാണ് ഈ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തന്നത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ട് ഇന്നത്തെ അധ്യായത്തില്? 13 ഹരേ കൃഷ്ണ. ഇത് അപ്പൊ ഈ ജീവാത്മാവ് ഉണ്ടല്ലോ മാതാജി, അത് ജനിക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണോ അല്ല ത്രിഗുണങ്ങൾ പിന്നെ അല്ലേ